ഗവർണർ രാജ്ഭവനിൽ നിന്നും തിരിച്ചിരിക്കുകയാണ്. പ്രേക്ഷകർ തത്സമയം കാണുന്നത് ഗവർണർ രാജ്ഭവനിൽ നിന്നും ഇറങ്ങുകയാണ് നയപ്രഖ്യാപന പ്രസംഗത്തിനായി. ഇവിടെ അല്പസമയത്തിനകം ഇവിടെ നിയമസഭയ്ക്ക് മുന്നിലെത്തും. താഴെ മുഖ്യമന്ത്രിയും സ്പീക്കറും പ്രതിപക്ഷ നേതാവും നിയമമന്ത്രിയും ചേർന്ന് ഗവർണറെ സ്വീകരിക്കും. അതിനുശേഷം മുകളിലേക്ക് നിയമസഭയിലേക്ക് ഉള്ളിലേക്ക് വരും. അതിനുശേഷം ദേശീയഗാനം, അതിനുശേഷമാണ് നയപ്രഖ്യാപന പ്രസംഗം. ഇന്ന് നയപ്രഖ്യാപന പ്രസംഗം മാത്രമാണ് നിയമസഭയിലെ അജണ്ട. കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം ഒരു 1.5 മണിക്കൂറോളം പ്രസംഗമുണ്ടായിരുന്നു. അപ്പോൾ അത്രയും നീളുമോ എന്നതൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് ഗവർണറുടെ നയപ്രഖ്യാപനത്തിൽ എന്തൊക്കെയാണ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാതലായിട്ടുള്ള ഒരു കാര്യം. സുരേഷ് നേരത്തെ സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, 40 വർഷത്തിനിടെ ഒരു സർക്കാരിൻ്റെ തുടർ ഭരണം, അതിൽ എന്താണ് ഒരു ഫോക്കസ്? എല്ലാ വർഷവും തുടക്കത്തിൽ നയപ്രഖ്യാപന പ്രസംഗങ്ങൾ ഉണ്ടാവുമെങ്കിലും സർക്കാരിൻ്റെ ആദ്യ നയപ്രഖ്യാപനത്തിന് പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 5 വർഷത്തെ ആ സർക്കാരിൻ്റെ